ആറാമത്തെ സെമസ്റ്ററിൽ റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ് എന്നുള്ള സബ്ജക്റ്റിൽ വരുന്ന ചില ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, തെർമോഡൈനാമിക്സിൽ നിങ്ങൾ കുറേ കാര്യങ്ങൾ നാലാമത്തെ സെമസ്റ്ററിൽ പഠിച്ചിട്ടുണ്ട്. അതിൽ പ്രഷർ, ടെമ്പറേച്ചർ, അതേപോലെ എനർജി, എൻട്രോപ്പി, എൻതാൽപ്പി, അങ്ങനെ കുറേ ടേംസ് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. അപ്പോൾ ആ ടേംസ് എല്ലാം നമുക്ക് ഈ റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ് എന്നുള്ള സബ്ജക്റ്റിലും ആവശ്യമായിട്ട് വരുന്നുണ്ട്. കാരണം യഥാർത്ഥത്തിൽ ഈ സബ്ജക്റ്റിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കുറേ നിയമങ്ങളും കുറേ കാര്യങ്ങളൊക്കെ കിടക്കുന്നത് തെർമോഡൈനാമിക്സിലാണ്, അല്ലെങ്കിൽ തെർമൽ എഞ്ചിനീയറിങ്ങിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ആയിട്ടുള്ള നിലയ്ക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ആഴത്തിലുള്ള പഠനത്തിന് നിങ്ങൾക്ക് തെർമോഡൈനാമിക്സിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള നല്ല അറിവ് വേണം. അപ്പോൾ ഓൾറെഡി നമ്മളത് തെർമോഡൈനാമിക്സിൽ പഠിച്ചതുകൊണ്ടും നിങ്ങളതിൻ്റെ ലാബ് ചെയ്തിട്ടുണ്ട്. അതേപോലെ കഴിഞ്ഞ സെമസ്റ്ററിലെ പവർ പ്ലാന്റ് എഞ്ചിനീയറിങ്ങിലും വളരെ ചെറിയ തോതിൽ ചെറിയ ഭാഗങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ ഒരു ടോപ്പിക് എന്നുള്ള നിലയ്ക്ക് നമ്മളത് അതിൻ്റെ വല്ലാതെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. എന്നാലും കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്കാം. ആദ്യം ലോസ് ഓഫ് തെർമോഡൈനാമിക്സ്. ലോസ് ഓഫ് തെർമോഡൈനാമിക്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, 0th ലോ, 1st ലോ, 2nd ലോ, 3rd ലോ, അങ്ങനെ 3-4 ലോ ഉണ്ട്. നിങ്ങളിത് പഠിച്ചിട്ടുണ്ടാവും, എങ്കിലും അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ്. ലോസ് ഓഫ് തെർമോഡൈനാമിക്സ്. ആദ്യം 0th ലോ. 0th ലോ പറയുന്നത്, ഇഫ് ടു സിസ്റ്റംസ് ആർ ഈച്ച് ഈക്വൽ ഇൻ ടെമ്പറേച്ചർ ടു എ തേർഡ്, ദേ ആർ ഈക്വൽ ഇൻ ടെമ്പറേച്ചർ ടു ഈച്ച് അതർ. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ, വെൻ എ ബോഡി എ ഈസ് ഇൻ തെർമൽ ഇക്വിലിബ്രിയം വിത്ത് എ ബോഡി ബി ആൻഡ് ഓൾസോ സെപ്പറേറ്റ്ലി വിത്ത് എ ബോഡി സി, then B and C will be in thermal equilibrium with each other. എന്ന് പറഞ്ഞാൽ എ എന്നുള്ള ബോഡിയുടെ ടെമ്പറേച്ചറും ബി എന്നുള്ള ബോഡിയുടെ ടെമ്പറേച്ചറും ഇത് രണ്ടും സെയിം ആകുമ്പോഴാണ് നമ്മൾ തെർമൽ ഇക്വിലിബ്രിയം എന്ന് പറയും. അപ്പോൾ എയും ബിയും തെർമൽ ഇക്വിലിബ്രിയത്തിലാണ്, അതേപോലെ എയും സിയും തെർമൽ ഇക്വിലിബ്രിയത്തിലാണ്. അങ്ങനെയാണെങ്കിൽ ബിയും സിയും തെർമൽ ഇക്വിലിബ്രിയത്തിലാവും എന്നാണ് ഈ 0th ലോ പറയുന്നത്. ഇനി അടുത്തത് ഫസ്റ്റ് ലോ ആണ്. ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ്. ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് പറയുന്നത്, വെൻ എ സിസ്റ്റം അണ്ടർഗോസ് എ തെർമോഡൈനാമിക് സൈക്കിൾ, then the net heat supplied to the system from the surroundings is equal to net work done by the system on its surroundings. അതാണ് ഇതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അല്ലെങ്കിൽ ഇതിന് വേറെ തരത്തിൽ ഇതിനെ സ്റ്റേറ്റ് ചെയ്യാറുള്ളത്, ഹീറ്റ് ആൻഡ് വർക്ക് ആർ മ്യൂച്വലി കൺവേർട്ടബിൾ. അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ അതിനോടുകൂടെ തന്നെ നമുക്ക് ചേർത്ത് പറയാവുന്നത്, സിൻസ് എനർജി ക്യാൻ നെയ്തർ ബി ക്രിയേറ്റഡ് നോർ ഡിസ്ട്രോയ്ഡ്, ദ ടോട്ടൽ എനർജി associated with an energy conversion remains constant. അപ്പോൾ ഈ തരത്തിലൊക്കെ ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സിന് പറയാറുണ്ട്. അത് പിന്നെ നമ്മൾ ഈ പെർപ്പച്വൽ മോഷൻ മെഷീൻ ഓഫ് ഫസ്റ്റ് കൈൻഡ്, സെക്കൻഡ് കൈൻഡ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിനോട് അനുബന്ധിച്ച് വരുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി പഠിച്ചതായതുകൊണ്ട് ഇപ്പോൾ ഞാൻ അതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഫസ്റ്റ് ലോ പറയുന്നത്, നമുക്ക് ഹീറ്റിനെയും വർക്കിനെയും കൺവേർട്ട് ചെയ്യാം, ഹീറ്റിനെ വർക്കാക്കി മാറ്റാം, വർക്കിനെ ഹീറ്റാക്കി മാറ്റാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു രത്ന ചുരുക്കം എന്ന് നമുക്ക് പറയാം. ഇത് ഇത്ര ചുരുക്കി പറയാൻ പറ്റില്ല, ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതാണ്. എന്നാലും നിങ്ങൾ ഓൾറെഡി പഠിച്ചത് കഴിഞ്ഞതായതുകൊണ്ട് നമുക്കിപ്പോൾ തൽക്കാലം അതൊന്ന് ഓർമ്മപ്പെടുത്തുന്നത് മാത്രം. അടുത്തത് ഇതേപോലെ പറയുന്നത് സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് ആണ്. എന്താണ് സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് എന്ന് നോക്കാം. സെക്കൻഡ് ലോ പറയുന്നത്, ഇപ്പോൾ ഇതിൽ ക്ലോഷ്യസ് സ്റ്റേറ്റ്മെൻറ്റ്, കെൽവിൻ പ്ലാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, അങ്ങനെ 2 തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് സെക്കൻഡ് ലോനുമായിട്ട് ബന്ധപ്പെടുത്തി പറയാറുണ്ട്. അപ്പോൾ അതിൽ ആദ്യം ക്ലോഷ്യസ് സ്റ്റേറ്റ്മെൻറ്റ്,
It is impossible for a self-acting machine working in a cyclic process unaided by any external agency to convey heat from a body at a lower temperature to a body at a higher temperature. ഇത് പറയുന്നത് ഒരു മെഷീൻ, ആ മെഷീൻ്റെ ജോലി എന്ന് പറയുന്നത് കുറഞ്ഞ താപനിലയുള്ള ഒരു ഭാഗത്ത് നിന്ന് കൂടിയ താപനിലയുള്ള ഒരു ഭാഗത്തേക്ക് ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യാം. അങ്ങനത്തെ ഒരു മെഷീൻ നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ അതിനെ സഹായിക്കാനായിട്ട് ഒരു എക്സ്റ്റേണൽ ഏജൻസി വേണം, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ളൊരു സഹായത്തോടു കൂടി മാത്രമേ അങ്ങനത്തെ ഒരു മെഷീൻ നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. പുറത്തുനിന്നുള്ളൊരു എക്സ്റ്റേണൽ ഏജൻസിയുടെ സഹായത്തോടു കൂടി മാത്രമേ ഈ തരത്തിലുള്ള ഒരു പ്രോസസ്സ് നടക്കുള്ളൂ. ഇനി കെൽവിൻ പ്ലാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്, ഇറ്റ് ഈസ് ഇമ്പോസിബിൾ ടു കൺസ്ട്രക്ട് ആൻ എൻജിൻ വിച്ച് വൈൽ ഓപ്പറേറ്റിംഗ് ഇൻ എ സൈക്കിൾ പ്രൊഡ്യൂസസ് നോ അതർ എഫക്റ്റ് എക്സെപ്റ്റ് to extract heat from a single reservoir and do equivalent amount of work. ഇതിൽ കെൽവിൻ പ്ലാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത് ഈ പറഞ്ഞ പോലെ നമുക്കൊരു മെഷീൻ ഉണ്ടാക്കാൻ ഇമ്പോസിബിൾ ആണെന്ന് പറയുന്നുണ്ട്. അത് ആ മെഷീൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു സിംഗിൾ ഹീറ്റ് സോഴ്സിൽ നിന്ന് ഹീറ്റ് എടുത്ത് ഈക്വൽ എമൗണ്ട് ഓഫ് വർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മെഷീൻ ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല. അതാണ് കെൽവിൻ പ്ലാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്. ഇനി തേർഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഇത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അതിൽ പറയുന്നത്, ഇറ്റ് ഈസ് ഇമ്പോസിബിൾ ബൈ എനി പ്രൊസീജിയർ നോ മാറ്റർ ഹൗ ഐഡിയലൈസ്ഡ് പ്രൊഡ്യൂസ്ഡ് എനി സിസ്റ്റം ടു ദ അബ്സല്യൂട്ട് സീറോ ഓഫ് ടെമ്പറേച്ചർ ഇൻ എ ഫൈനൈറ്റ് നമ്പർ ഓഫ് ഓപ്പറേഷൻസ്. എന്ന് പറഞ്ഞാൽ അബ്സല്യൂട്ട് സീറോ ടെമ്പറേച്ചറിലേക്ക് എത്തുന്ന തരത്തിലുള്ള ഒരു മെഷീൻ ഡിസൈൻ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. ഒരു സിസ്റ്റത്തിനെ അബ്സല്യൂട്ട് സീറോ ടെമ്പറേച്ചറിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു മെഷീൻ നിർമ്മിക്കാൻ ഒരു ഫൈനൈറ്റ് നമ്പർ ഓഫ് സ്റ്റെപ്സ് ഉപയോഗിച്ച് അങ്ങനെയുള്ള ഒരു മെഷീൻ നിർമ്മിക്കാൻ നമുക്ക് സാധിക്കില്ല എന്നാണ് തേർഡ് ലോ പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ലോസ് ഓഫ് തെർമോഡൈനാമിക്സിനെ കുറിച്ച് പറയാനുള്ളത്. ഇതിലെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൂടുതൽ ആവശ്യമുള്ള ആളുകൾ കഴിഞ്ഞ സെമിസ്റ്ററിലെ S4 തെർമൽ എഞ്ചിനീയറിങ്ങിൻ്റെ അല്ലെങ്കിൽ തെർമോഡൈനാമിക്സിൻ്റെ നോട്ട്സ് അതേപോലെ ടെക്സ്റ്റ് ബുക്കൊക്കെ പരിശോധിക്കാം. അടുത്ത് മോഡ്സ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ. മോഡ്സ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഹീറ്റ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ പ്രധാനമായും 3 തരത്തിലുള്ള മോഡുകളാണുള്ളത്. 3 തരത്തിലാണ് ഹീറ്റ് ട്രാൻസ്ഫർ നടക്കുന്നത്. ഒന്ന് കണ്ടക്ഷൻ എന്ന് പറയും, അടുത്ത് കൺവെക്ഷൻ എന്ന് പറയും, അടുത്ത് റേഡിയേഷൻ എന്ന് പറയും. അപ്പോൾ ഈ കണ്ടക്ഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് അത് സോളിഡ്സിലുള്ള ഹീറ്റ് ട്രാൻസ്ഫറാണ് കണ്ടക്ഷൻ. ഉദാഹരണത്തിന് ഒരു മെറ്റൽ റോഡ് എടുത്ത് അതിൻ്റെ ഒരു ഭാഗം ചൂടാക്കി കഴിഞ്ഞാൽ ആ ഹീറ്റ് ക്രമേണ മറ്റേ അറ്റത്തേക്കും എത്തും. അപ്പോൾ ആ ഒരു പ്രോസസ്സ് അവിടെ നടക്കുന്നതിനെ നമ്മൾ പറയാം കണ്ടക്ഷൻ എന്നാണ് പറയാം. കണ്ടക്ഷൻ. അപ്പോൾ ഈ കണ്ടക്ഷൻ നടക്കുന്ന സമയത്ത് ഇതിൻ്റെ ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നത് അവിടെയുള്ള മെറ്റീരിയലിൻ്റെ മോളിക്യൂൾസിന് ട്രാൻസ്ഫർ സംഭവിക്കുന്നില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോളിക്യൂള് ഈ ഹീറ്റ് അല്ലെങ്കിൽ ഈ സോഴ്സിൽ നിന്ന് ഹീറ്റ് എടുത്ത് സഞ്ചരിച്ച് മറ്റേ അറ്റത്ത് എത്തുമ്പോഴല്ല നമുക്ക് മറ്റേ അറ്റത്ത് ചൂട് തോന്നുന്നത്. ഇത് ഒരു വൈബ്രേഷൻ വഴിയാണ് ഈ ഹീറ്റ് ട്രാൻസ്ഫർ നടക്കുന്നത്. കൺവെക്ഷൻ എന്ന് പറയുന്ന വേറൊരു മോഡ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ ഉണ്ട്. ഇത് ലിക്വിഡ്സിലും ഗ്യാസസിലൊക്കെ നടക്കുന്ന ഹീറ്റ് ട്രാൻസ്ഫർ ആണ്. ഉദാഹരണത്തിന് നമ്മളൊരു പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിക്കുന്ന സമയത്ത് ആ പാത്രത്തിൻ്റെ അടിഭാഗത്തുള്ള വാട്ടർ മോളിക്യൂൾസ് ചൂടാവുകയും ആ ചൂട് മൊത്തം മുകൾ ഭാഗത്തും എല്ലാ ഭാഗത്തും ചൂടെത്തുകയും ചെയ്തു. അപ്പോൾ ഈ കൺവെക്ഷൻ ഇതേപോലെ തന്നെയാണ് എയറിൻ്റെ കേസ്. എയർ ഒരു ഭാഗത്ത് നമ്മൾ എയർ ഒരു കണ്ടെയ്നറിൻ്റെ അടുത്ത് ചൂടാക്കുമ്പോൾ ആ എയർ ക്രമേണ എല്ലാ ഭാഗത്തേക്കും ചൂട് പിടിച്ച് എത്തുന്നുണ്ടാവും. പക്ഷേ ഇതിലൊരു വ്യത്യാസമുള്ളത് കണ്ടക്ഷനുമായിട്ട് അല്ലെങ്കിൽ സോളിഡ്സിലുള്ള ഹീറ്റ് ട്രാൻസ്ഫറുമായിട്ട് ഇതിലൊരു വ്യത്യാസമുള്ളത് കൺവെക്ഷൻ നടക്കുന്ന സമയത്ത് സോഴ്സിൽ നിന്ന് ഹീറ്റ് അബ്സോർബ് ചെയ്തതിന് ശേഷം ഈ മോളിക്യൂൾസ് അതിൻ്റെ പൊസിഷൻ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അത് മുകളിലേക്ക്, ഇപ്പോൾ വെള്ളം ചൂടാക്കുന്ന കേസാണെങ്കിൽ അത് മുകളിലേക്ക് സഞ്ചരിച്ച് എത്തുമ്പോഴാണ് നമുക്ക് ആ ഭാഗത്ത് ചൂടനുഭവപ്പെടുന്നത്. അപ്പോൾ മുകളിലേക്ക് വരുന്നതിനനുസരിച്ച് തണുത്ത മോളിക്യൂൾസ് താഴെ പോകും. ഗ്യാസിൻ്റെ കേസിലും ഇങ്ങനെയാണ്.
ഗ്യാസ് ചൂടാക്കുന്നതിനനുസരിച്ച് അതിൻ്റെ മോളിക്യൂൾസ് ഹീറ്റ് അബ്സോർബ് ചെയ്ത് സോഴ്സിൽ നിന്നും മാറിപ്പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ള മോളിക്യൂൾസിൻ്റെ ട്രാൻസ്ഫർ കൺവെക്ഷനിൽ നടക്കുന്നുണ്ട്. റേഡിയേഷൻ എന്ന് പറയുന്നത് നമുക്കൊരു മീഡിയം ആവശ്യമില്ല. ഈ പറഞ്ഞ പോലെ സോളിഡോ ലിക്വിഡോ ആയിട്ടുള്ള അല്ലെങ്കിൽ ഗ്യാസോ ആയിട്ടുള്ള ഒരു മീഡിയം റേഡിയേറ്റീവ് ഹീറ്റ് ട്രാൻസ്ഫറിൽ ആവശ്യമില്ല. അത് എനർജി റേഡിയേഷൻസ് ആയിട്ടാണ് ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് സൺലൈറ്റ്, അല്ലെങ്കിൽ സൺലൈറ്റിൽ അടങ്ങിയിരിക്കുന്ന ഹീറ്റ്, സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന ചൂട്. സൂര്യപ്രകാശം നമുക്കറിയാം ശൂന്യാകാശത്തുകൂടി സഞ്ചരിച്ചാണ് നമ്മളുടെ ഭൂമിയിലെത്തുന്നത്. അപ്പോൾ ഇതിനിടയിൽ കാര്യമായിട്ടുള്ള വായുവോ അല്ലെങ്കിൽ വേറെ ലിക്വിഡ്സോ സോളിഡ്സോ ഒന്നും കാര്യമായിട്ടില്ല. അപ്പോൾ സൺലൈറ്റ് സഞ്ചരിക്കുന്നത് ഈ പറയുന്ന റേഡിയേഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രതിഭാസം ഉപയോഗിച്ചാണ്, അല്ലെങ്കിൽ ആ ഒരു പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് റേഡിയേഷൻ എന്ന് പറയുന്നത്. സൺലൈറ്റ് ഭൂമിയിലേക്ക് എത്തുന്നത് നമുക്കതിന് പ്രത്യേകിച്ച് ഒരു മീഡിയ ആവശ്യമില്ല, ഒരു വാക്വം സ്പേസിൽ കൂടെയൊക്കെ സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒരു എനർജി ഫോമാണ് റേഡിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ തരത്തിൽ 3 തരത്തിലുള്ള ഹീറ്റ് ട്രാൻസ്ഫർ, 3 മോഡ്സ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ ആണുള്ളത്. കണ്ടക്ഷൻ, കൺവെക്ഷൻ, റേഡിയേഷൻ, ഇങ്ങനെ 3 തരത്തിലുള്ള ഹീറ്റ് ട്രാൻസ്ഫർ ആണ് ഉള്ളത്. അടുത്തത് ചേഞ്ച് ഓഫ് സ്റ്റേറ്റ്സ്. നമുക്കറിയാം സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്, ഇങ്ങനെ 3 സ്റ്റേറ്റ്സ് ഉണ്ടെന്നറിയാം. അപ്പോൾ ഇതിൽ ഇപ്പോൾ നമുക്കിവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വെള്ളത്തിൻ്റെ ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതായതുകൊണ്ട് വെള്ളത്തിൻ്റെ ഉദാഹരണമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. വെള്ളത്തിൻ്റെ സോളിഡ് ഫോം എന്ന് പറയുമ്പോൾ നമ്മളതിനെ ഐസ് എന്ന് പറയും. അതിൻ്റെ ലിക്വിഡ് ഫോമിനെ നമ്മൾ വാട്ടർ എന്ന് തന്നെ, അല്ലെങ്കിൽ വെള്ളം എന്ന് തന്നെ പറയാം. അതിൻ്റെ ഗ്യാഷ്യസ് ഫോം നമ്മൾ സ്റ്റീം അല്ലെങ്കിൽ ആ തരത്തിലാണ് ഗ്യാഷ്യസ് സ്റ്റേറ്റിനെ പറയാറ്. അപ്പോൾ ഇങ്ങനെ 3 തരത്തിലുള്ള സ്റ്റേറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ സോളിഡ് എന്ന് പറയുന്ന ഐസ് എങ്ങനെയാണ് വെള്ളമായി മാറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സോളിഡായിട്ടുള്ള ഐസിലേക്ക് നമ്മൾ ഹീറ്റ് സപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ സോളിഡായിട്ടുള്ള ഈ സാധനം മെൽറ്റ് ചെയ്ത് വെള്ളമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഈ വെള്ളത്തിന് നമ്മൾ വീണ്ടും ചൂടാക്കുകയാണെങ്കിൽ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ കൂടി അങ്ങനെ അത് വേപ്പറൈസ് ചെയ്ത് ഗ്യാസ് അല്ലെങ്കിൽ വേപ്പറായിട്ട് സ്റ്റീമായിട്ട് മാറും. ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇനി തിരിച്ചു വരുന്ന സമയത്ത് സ്റ്റീമിനെ തണുപ്പിച്ചാൽ അല്ലെങ്കിൽ സ്റ്റീമിൽ നിന്ന് ഹീറ്റ് റിമൂവ് ചെയ്താൽ നമുക്ക് വെള്ളം ലഭിക്കുന്നു. വെള്ളത്തിൽ നിന്ന് വീണ്ടും ഹീറ്റ് റിമൂവ് ചെയ്താൽ നമുക്ക് ഐസ് ലഭിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് ടേംസ്, ലേറ്റൻറ്റ് ഹീറ്റ് ഓഫ് വേപ്പറൈസേഷൻ, അല്ലെങ്കിൽ സെൻസിബിൾ ഹീറ്റ്, ഹീറ്റ് ഓഫ് സൂപ്പർ ഹീറ്റ്, ടോട്ടൽ ഹീറ്റ് തുടങ്ങിയ കുറേ ടേംസ് ഉണ്ട്. ഈ ടേംസൊക്കെ നമ്മൾ കഴിഞ്ഞ പവർ പ്ലാന്റിൻ്റെ പഠിക്കുന്ന സമയത്ത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ക്ലാസ്സുകളൊന്ന് ഓർമ്മിച്ച് അല്ലെങ്കിൽ അതൊന്ന് മറച്ചു നോക്കുക. അതേപോലെ തെർമൽ എഞ്ചിനീയറിംഗ് 4ാമത്തെ സെമസ്റ്ററിലും ഈ പറയുന്ന ഈ വിഷയങ്ങളെ പറ്റിയിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അതിലേക്ക് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ ആ ഒരു ഭാഗം കഴിഞ്ഞ സെമസ്റ്ററുകളിലുള്ള നോട്ട്സ് ഒന്നെടുത്ത് വായിച്ചു നോക്കാം. അപ്പോൾ ഹീറ്റ് ഓഫ് സൂപ്പർ ഹീറ്റ്, സെൻസിബിൾ ഹീറ്റ്, ലേറ്റൻറ്റ് ഹീറ്റ് തുടങ്ങിയ ടേംസ് എല്ലാം നിങ്ങൾക്ക് അവിടെ കാണാം. ഇനി പറയാനുള്ളത് യൂണിറ്റ് ഓഫ് ഹീറ്റ് ആൻഡ് വർക്ക്. യൂണിറ്റ് ഓഫ് ഹീറ്റ് ആൻഡ് വർക്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ യൂണിറ്റ് ജൂളാണ്. ജൂൾ എന്നുള്ള യൂണിറ്റിലാണ് ഹീറ്റും വർക്കും നമ്മൾ മെഷർ ചെയ്യുന്നത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഹീറ്റിനും വർക്കിനും ഒരേ യൂണിറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞു നമ്മൾ ആ ലോസൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു ഹീറ്റും വർക്കും മ്യൂച്വലി കൺവേർട്ടിബിളാണ്. ഹീറ്റിനെ നമുക്ക് വർക്കാക്കി മാറ്റാം, വർക്കിനെ നമുക്ക് ഹീറ്റാക്കി മാറ്റാം എന്ന് പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരേ യൂണിറ്റ് ഉപയോഗിച്ച് രണ്ടെണ്ണത്തിനെയും അളക്കാനായിട്ട് സാധിക്കും. ജൂള് എന്ന് പറയുമ്പോൾ ഒരു ന്യൂട്ടൺ ഫോഴ്സ് ഉപയോഗിച്ച് 1 മീറ്റർ ദൂരത്തേക്ക് ഒരു വസ്തുവിനെ ചലിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ജൂൾ വർക്ക് ചെയ്തു എന്ന് പറയാം. 1 ന്യൂട്ടൺ ഫോഴ്സ് ഉപയോഗിച്ച് 1 മീറ്റർ ഡിസ്റ്റൻസിലേക്ക് ഒരു വസ്തുവിനെ മൂവ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ 1 ജൂൾ വർക്ക് നടന്നു എന്ന് പറയും. അപ്പോൾ എന്താണ് ഈ 1 ന്യൂട്ടൺ എന്നുള്ളത് നിങ്ങൾക്കറിയാം. 1 ന്യൂട്ടൺ എന്ന് പറയുന്നത് ഫോഴ്സിൻ്റെ യൂണിറ്റാണ്. ഫോഴ്സ് എന്ന് പറയുമ്പോൾ മാസ് ഇൻറ്റു ആക്സിലറേഷൻ അല്ലേ. മാസ് ഇൻറ്റു ആക്സിലറേഷൻ, അതിനാണ് നമ്മൾ ഫോഴ്സ് എന്ന് പറയാം. ഇപ്പോൾ 1 ന്യൂട്ടൺ ഫോഴ്സ് കിട്ടണമെങ്കിൽ 1 കിലോഗ്രാം മാസും 1 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ
ആക്സിലറേഷൻ വേണം. അപ്പോൾ അങ്ങനെ 1 ന്യൂട്ടൺ ഫോഴ്സ് ഉപയോഗിച്ച് ഒരു വസ്തുവിനെ 1 മീറ്റർ ദൂരത്തേക്ക് ചലിപ്പിക്കുകയാണെങ്കിൽ നമ്മളതിനെ 1 ജൂൾ വർക്ക് എന്ന് പറയും. ഇതേ യൂണിറ്റ് തന്നെയാണ് ഹീറ്റിനും നമ്മൾ ഉപയോഗിക്കുന്നത്. ഹീറ്റിൻ്റെ യൂണിറ്റും ഈ ജൂൾ തന്നെ ആണ്. ഇനി അടുത്തത് എന്താണ് യൂണിറ്റ് ഓഫ് റെഫ്രിജറേഷൻ? ഇപ്പോൾ നമുക്ക് യൂണിറ്റ് ഓഫ് റെഫ്രിജറേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ AC ഒക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ട് കേൾക്കുന്ന ഒരു ടേം എന്ന് പറയുന്നത് 1 ടൺ AC അല്ലെങ്കിൽ 2 ടൺ AC, അതും അല്ലെങ്കിൽ 3 ടൺ AC എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. എന്താണ് ഈ ടൺ ഓഫ് റെഫ്രിജറേഷൻ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ യൂണിറ്റ് ഓഫ് റെഫ്രിജറേഷൻ എന്ന് പറയുന്നത് ടണ്ണാണ്. 1 ton of refrigeration is defined as a refrigerating effect produced by melting of 1 ton of ice from and at 0 degrees Celsius in 24 hours. അതല്ലെങ്കിൽ amount of heat required to remove in order to form 1 ton of ice in 24 hours from water at 0 degree Celsius. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമ്മൾ 1 ടൺ ഐസ് നമുക്കറിയാം ഐസ് എന്ന് പറയുന്നത് നല്ല തണുപ്പുള്ള സംഗതിയാണ്. നമുക്ക് ഐസ് ധാരാളം ഉള്ളൊരു സ്ഥലത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു തണുപ്പ് അനുഭവപ്പെടും. അപ്പോൾ ഇത്തരത്തിൽ നമ്മളൊരു സ്ഥലത്ത് 1 ടണ്ണ് ഐസ് വെച്ചിരിക്കുകയാണെന്ന് വിചാരിക്കാം. ഈ 1 ടൺ ഐസ്, 1 ടൺ എന്ന് പറയുമ്പോൾ ഏകദേശം 1000 കിലോ, 1 ടണ്ണ് ഐസ് 24 മണിക്കൂർ കൊണ്ട് അത് മെൽറ്റ് ചെയ്ത് വെള്ളമായി മാറുകയാണ്. 24 മണിക്കൂർ കൊണ്ട് ഈ ഐസ് മെൽറ്റ് ചെയ്ത് വെള്ളമായി മാറുകയാണ്. ഇത് മെൽറ്റ് ചെയ്ത് വെള്ളമായി മാറുന്ന ഒരു യൂണിഫോം റേറ്റിലാണ്. ഓരോ മിനിറ്റിലും അല്ലെങ്കിൽ ഓരോ സെക്കൻഡിലും അല്ലെങ്കിൽ ഓരോ മണിക്കൂറും ഈക്വൽ എമൗണ്ട് ഐസാണ് വെള്ളമായി കൊണ്ടിരിക്കുന്നത്. അങ്ങനെ 24 മണിക്കൂർ കൊണ്ട് 1 ടൺ ഐസ് വെള്ളമായി മാറുകയാണ്. ഇനിയും ഇതിലൊരു 2 കണ്ടീഷൻ കൂടി ഉണ്ട്. ഒന്ന്, ഐസിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 0 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഈ ഐസ് മെൽറ്റ് ചെയ്തുണ്ടാകുന്ന വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നതും 0 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇത്രയും കൂടി ഉണ്ട്, അതിൻ്റെ കൂടെ 2 കണ്ടീഷൻ കൂടി ഉണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന അവസരത്തിൽ എത്രത്തോളം ഹീറ്റാണോ ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ എത്രത്തോളം ഹീറ്റാണോ അബ്സോർബ് ചെയ്യപ്പെടുന്നത് അതിനെയാണ് നമ്മൾ 1 ടൺ റെഫ്രിജറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ 1 ടൺ റെഫ്രിജറേഷൻ ഉള്ള ഒരു എയർ കണ്ടീഷണർ അല്ലെങ്കിൽ ഒരു റെഫ്രിജറേറ്റർ 24 മണിക്കൂർ കൊണ്ട് 1 ടൺ ഐസ് മെൽറ്റ് ചെയ്ത് വെള്ളമാവുകയാണെങ്കിൽ എത്രത്തോളം ഹീറ്റ് റിമൂവ് ചെയ്യുമോ അല്ലെങ്കിൽ എത്രത്തോളം ഹീറ്റ് അബ്സോർബ് ചെയ്യുമോ അത്രത്തോളം ഹീറ്റ് റിമൂവ് ചെയ്യും അല്ലെങ്കിൽ അത്രത്തോളം കൂളിംഗ് എഫക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഇതിലെ രണ്ടാമത്തെ ഡെഫിനിഷൻ, എമൗണ്ട് ഓഫ് ഹീറ്റ് റിക്വയർഡ് ടു റിമൂവ്ഡ് ഇൻ ഓർഡർ ടു ഫോം 1 ടൺ ഓഫ് ഐസ് ഇൻ 24 hours ഫ്രം വാട്ടർ അറ്റ് 0 ഡിഗ്രി സെൽഷ്യസ്. അതല്ലെങ്കിൽ നമുക്ക് വേറൊരു തരത്തിലും പറയാം, 0 ഡിഗ്രി സെൽഷ്യസിലുള്ള വെള്ളം 0 ഡിഗ്രി സെൽഷ്യസിലുള്ള ഐസാക്കി മാറ്റാൻ വേറൊരു കണ്ടീഷൻ കൊണ്ടുണ്ട്. 24 മണിക്കൂർ കൊണ്ടാണ്. 24 മണിക്കൂർ കൊണ്ട് 0 ഡിഗ്രി സെൽഷ്യസിലുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. നേരത്തെ ഐസ് വെള്ളമാവുന്നതായിരുന്നു. ഐസ് വെള്ളമാണെങ്കിൽ നമുക്കറിയാം ഹീറ്റ് ആഡ് ചെയ്യണം. അതല്ലെങ്കിൽ ഹീറ്റ് ആഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തരത്തിൽ പറയുകയാണെങ്കിൽ ഐസ് അല്ലെങ്കിൽ വെള്ളം ഹീറ്റ് അബ്സോർബ് ചെയ്യുന്നു എന്ന് പറയാം, അല്ല, അല്ലെങ്കിൽ ഐസ് ഹീറ്റ് അബ്സോർബ് ചെയ്തിട്ടാണ് വെള്ളമായിട്ട് മാറുന്നത്. ഇവിടെ നമ്മൾ പറയുന്നത് നമ്മൾ വെള്ളത്തിനെ ഐസാക്കി മാറ്റണം. അങ്ങനെ വെള്ളത്തിനെ ഐസാക്കി മാറ്റുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വെള്ളത്തിൽ നിന്ന് ഹീറ്റിനെ റിമൂവ് ചെയ്യണം. നേരത്തെ പറഞ്ഞ ഡെഫിനിഷനിൽ സറൗണ്ടിങ്സിൽ നിന്ന് ഐസ് ഹീറ്റ് അബ്സോർബ് ചെയ്യുമായിരുന്നു. ഇവിടെ പറയുന്നത് വെള്ളത്തിൽ നിന്ന് ഹീറ്റിനെ റിമൂവ് ചെയ്ത് ഐസാക്കി മാറ്റുക. രണ്ടും സെയിമാണ്. 2 കാര്യങ്ങളും പറയുന്ന ഒരേ കാര്യത്തെക്കുറിച്ച് തന്നെയാണ്. ഇപ്പോൾ 24 മണിക്കൂർ കൊണ്ട് 0 ഡിഗ്രി സെൽഷ്യസ് ഉള്ള വെള്ളത്തിൽ നിന്ന് 0 ഡിഗ്രി സെൽഷ്യസിലുള്ള ഐസ് ഉണ്ടാക്കണമെങ്കിൽ എത്രത്തോളം ഹീറ്റാണ് റിമൂവ് ചെയ്യേണ്ടത്, ആ ഒരു അളവിനെയാണ് 1 ടൺ റെഫ്രിജറേഷൻ എന്ന് പറയുന്നതെന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് നമ്മൾ ഈ യൂണിറ്റ് ഓഫ് റെഫ്രിജറേഷൻ പറയുന്നത്. ഇതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എങ്ങനെയാണ് 0 ഡിഗ്രി സെൽഷ്യസിലുള്ള ഐസ് മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 0 ഡിഗ്രി സെൽഷ്യസിലുള്ള വെള്ളമാവുന്നത്, അതല്ലെങ്കിൽ 0 ഡിഗ്രി സെൽഷ്യസിലുള്ള വെള്ളത്തിനെ ഐസാക്കി കഴിഞ്ഞാൽ 0 ഡിഗ്രി സെൽഷ്യസിലുള്ള ഐസ് ലഭിക്കുന്നത്. 0 ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് ഐസ് 0 ഡിഗ്രി സെൽഷ്യസിലെ വെള്ളമാവുക, അതല്ല പറഞ്ഞാൽ 0 ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് വെള്ളം 0 ഡിഗ്രി സെൽഷ്യസിലുള്ള ഐസായി മാറാം. ഈ ഫേസ് ചേഞ്ച് നടക്കുന്ന സമയത്ത്
ടെമ്പറേച്ചർ ചേഞ്ച് നടക്കുന്നില്ല. അവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഫേസ് ചേഞ്ച് നടക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന ഹീറ്റ് അല്ലെങ്കിൽ റിമൂവ് ചെയ്യുന്ന ഹീറ്റ് ടെമ്പറേച്ചറിൽ പ്രതിഫലിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ വെള്ളം ഐസാക്കി മാറ്റുന്ന സമയത്ത് നമ്മൾ വെള്ളത്തിൽ നിന്ന് ഹീറ്റ് റിമൂവ് ചെയ്യണം, അപ്പോഴാണ് ഐസായി മാറുക. പക്ഷേ വെള്ളം 0 ഡിഗ്രി സെൽഷ്യസിലായി കഴിഞ്ഞാൽ, അതിൻ്റെ ഫേസ് ചേഞ്ചിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ആ വെള്ളം ഐസായി മാറുന്ന ഒരു പോയിൻ്റ് വരെ ഇതിൻ്റെ ടെമ്പറേച്ചർ ചേഞ്ച് ആവില്ല, 0 ഡിഗ്രി സെൽഷ്യസ് തന്നെ ആയിരിക്കും. തിരിച്ച് വെള്ളം ഐസായി മാറുന്ന സമയത്തും വെള്ളം 0 ഡിഗ്രി സെൽഷ്യസിലുള്ള ഐസ് മെൽറ്റായി വെള്ളമാവുന്ന സമയത്തും ആ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ 0 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ഇതേ സംഗതി തന്നെ നമുക്ക് ഇത് വേപ്പറൈസ് ചെയ്യുന്ന സമയത്തും കാണാം. നിങ്ങൾക്കറിയാം, വെള്ളം തിളയ്ക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ 100 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഈ 100 ഡിഗ്രി സെൽഷ്യസ് തിളച്ചുണ്ടാവുന്ന സ്റ്റീമിൻ്റെ ടെമ്പറേച്ചറും 100 ഡിഗ്രി സെൽഷ്യസ് തന്നെ ആയിരിക്കും. ഓക്കെ, ഇനി തിരിച്ച് സ്റ്റീം വെള്ളമായി മാറുകയാണെങ്കിൽ സ്റ്റീമിൻ്റെ എന്തായിരുന്നോ ടെമ്പറേച്ചർ, ആ ടെമ്പറേച്ചർ ആയിരിക്കും വെള്ളമായി മാറുന്ന ആ ഒരു മൊമെൻറ്റിലുള്ള ആ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഫേസ് ചേഞ്ച് നടക്കുന്ന സമയത്ത് ടെമ്പറേച്ചർ ചേഞ്ച് നടക്കില്ല. വൺസ് ഫേസ് ചേഞ്ച് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ടെമ്പറേച്ചർ ചേഞ്ച് നടക്കും. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഇത് പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്ത് നോക്കാം. അടുത്ത് യൂണിറ്റ് ഓഫ് റെഫ്രിജറേഷനെ നമുക്ക് ഈ ചിത്രത്തിൽ കാണുന്ന പോലെ കൂടി എഴുതാം. 1 ton ഓഫ് റെഫ്രിജറേഷൻ ഈസ് ഈക്വൽ ടു 3.5 കിലോ ജൂൾ പെർ സെക്കൻഡ്, അല്ലെങ്കിൽ 3.5 കിലോ വാട്ട്. അതും അല്ലെങ്കിൽ നമുക്ക് 210 കിലോ ജൂൾ പെർ മിനിറ്റ്, അങ്ങനെയും നമുക്ക് എഴുതാം. അപ്പോൾ 1 ton എന്ന് പറയുമ്പോൾ 3.5 കിലോ ജൂൾ പെർ സെക്കൻഡ്, 3.5 കിലോ ജൂൾ പെർ സെക്കൻഡ് ആണ് 1 ton റെഫ്രിജറേഷൻ എന്നുള്ളതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിൽ ഐസ് ഉണ്ടാക്കുകയാണ് അല്ലെങ്കിൽ ഐസ് വെള്ളമാക്കി മാറ്റുകയാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് 3.5 കിലോ ജൂൾ പെർ സെക്കൻഡ് എന്നുള്ള റേറ്റിൽ ഹീറ്റ് റിമൂവ് ചെയ്താലോ അല്ലെങ്കിൽ ഹീറ്റ് സപ്ലൈ ചെയ്താലോ മാത്രമാണ് നമുക്ക് നേരത്തെ പറഞ്ഞ ഐസ് മെൽറ്റാവുന്നു അല്ലെങ്കിൽ വെള്ളം ഐസാക്കി മാറ്റുക എന്നുള്ള 2 പ്രോസസ്സ് നമുക്ക് നടത്താനായിട്ട് സാധിക്കുള്ളൂ. ഉദാഹരണത്തിന് ഈ 2 സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. ഈ 2 സ്റ്റേറ്റ്മെൻറ്റും ശരിയായിട്ടുള്ള ഡെഫിനിഷനാണ്. ആദ്യത്തേതും ശരിയായിട്ടുള്ള ഡെഫിനിഷനാണ്, രണ്ടാമത്തേതും ശരിയായിട്ടുള്ള ഡെഫിനിഷനാണ്. ആദ്യത്തെ ഡെഫിനിഷനിൽ നമ്മൾ പറയുന്നത് 1 ടൺ ഐസിനെ വെള്ളമാക്കി മാറ്റുക എന്നുള്ളതാണ് പറയുന്നത്. 0 ഡിഗ്രി സെൽഷ്യസിലുള്ള 1 ടൺ ഐസിനെ 0 ഡിഗ്രി സെൽഷ്യസിലുള്ള വെള്ളമാക്കി 24 മണിക്കൂർ കൊണ്ട് മാറ്റുകയാണ് ആദ്യം ചെയ്യുന്നത്, ആദ്യത്തെ പ്രോസസ്സിൽ ചെയ്യുന്നത്. രണ്ടാമത്തെ പ്രോസസ്സിലാണെങ്കിൽ 0 ഡിഗ്രി സെൽഷ്യസിലുള്ള വെള്ളത്തിൽ നിന്ന് 0 ഡിഗ്രി സെൽഷ്യസിലുള്ള ഐസ് 24 മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, ഈ 2 തരത്തിലുള്ള ഡെഫിനിഷൻ ശരിയാണ്. രണ്ടും കൂടി എഴുതേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഡെഫിനിഷൻ ഇത് ചോദിക്കുന്ന സമയത്ത്, എക്സാമിന് ചോദിക്കുന്ന സമയത്ത് ഈ 2 ഡെഫിനിഷനും എഴുതേണ്ട കാര്യമില്ല, ഇതിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. അപ്പം ഇവിടെ ഈ പറയുന്നത്, അപ്പോൾ നമ്മൾ ആദ്യത്തെ കണ്ടീഷൻ നോക്കാം. 1 ton ഓഫ് ഐസ് ഫ്രം ആൻഡ് അറ്റ് 0 ഡിഗ്രി സെൽഷ്യസ് ഇൻ 24 hours. അപ്പോൾ 1 ടൺ ഐസ് 24 മണിക്കൂർ കൊണ്ട് മെൽറ്റ് ചെയ്ത് വെള്ളമാവണമെങ്കിൽ നമ്മൾ 3.5 കിലോ ജൂൾ ഹീറ്റ് അതിലേക്ക് 1 സെക്കൻഡിൽ സപ്ലൈ ചെയ്യണം. ഇവിടെ നോക്കാം, ഇവിടെ 3.5 കിലോ ജൂൾ പെർ സെക്കൻഡ്, അതിനെയാണ് നമ്മൾ 1 ടൺ റെഫ്രിജറേഷനായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ, ഇപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന രീതിയിൽ 1 ടൺ ഐസ് 0 ഡിഗ്രി സെൽഷ്യസിലുള്ള ഐസ് 24 മണിക്കൂർ കൊണ്ട് 0 ഡിഗ്രി സെൽഷ്യസിലുള്ള വെള്ളമായിട്ട് മാറണമെങ്കിൽ 3.5 കിലോ വാട്ട് ഹീറ്റ് 1 സെക്കൻഡിൽ എന്ന തോതിൽ നമ്മൾ ഐസിലേക്ക് സപ്ലൈ ചെയ്യണം. അപ്പോൾ മാത്രമാണ് ഈ ഐസ് 24 മണിക്കൂർ കൊണ്ട് ഉരുകി ഈ പറയുന്ന തരത്തിലുള്ള വെള്ളമായിട്ട് മാറുള്ളൂ. ഇനി നെക്സ്റ്റ് സ്റ്റേറ്റ്മെൻറ്റിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? 1 ടൺ ഓഫ് ഐസ് പ്രൊഡ്യൂസ് ചെയ്യണം. എങ്ങനെയാണ്? 0 ഡിഗ്രി സെൽഷ്യസിൽ നിന്നുള്ള വെള്ളത്തിൽ നിന്ന് 0 ഡിഗ്രി സെൽഷ്യസിലുള്ള ഐസ് 24 മണിക്കൂർ കൊണ്ട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് 3.5 കിലോ ജൂൾ പെർ സെക്കൻഡ് എന്നുള്ള തോതിൽ കൃത്യമായിട്ട് ഹീറ്റ് റിമൂവ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ പറയുന്ന തരത്തിലുള്ള ഐസ് ലഭിക്കുകയുള്ളൂ. ഇതാണ് യൂണിറ്റ് ഓഫ് റെഫ്രിജറേഷൻ, 3.5 കിലോ ജൂൾ പെർ സെക്കൻഡ്. അതിനെ തന്നെ നമുക്ക് പറയാവുന്ന വേറൊരു വാക്കാണ് 3.5 കിലോ വാട്ട് എന്ന് പറയും. ജൂൾ പെർ സെക്കൻഡിന് നമ്മൾ പറയുന്ന വാക്കാണ്, വേറൊരു വാക്കാണ് വാട്ട് എന്നുള്ളത്.
ഇനി നമ്മൾ പറയാൻ പോകുന്നത് അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹീറ്റ് പമ്പ്, റെഫ്രിജറേറ്റർ അല്ലെങ്കിൽ റെഫ്രിജറേഷൻ സിസ്റ്റം ആൻഡ് ഹീറ്റ് എൻജിൻ, ഇത് മൂന്നും തമ്മിലുള്ള ഒരു കമ്പാരിസനാണ്. അപ്പോൾ നിങ്ങൾക്ക് റെഫ്രിജറേറ്റർ അല്ലെങ്കിൽ എയർ കണ്ടീഷണർ അതല്ലെങ്കിൽ ഹീറ്റ് എൻജിൻ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും, നിങ്ങൾ ആ വാക്കുകൾ കേട്ടിട്ടുണ്ടാവും. അതേസമയം ഹീറ്റ് പമ്പ് എന്നുള്ള ഉപകരണത്തിനെ പറ്റി ഒരുപക്ഷെ നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കില്ല. ഹീറ്റ് പമ്പ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന, നമുക്ക് പമ്പ് എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിൽ വരുന്ന സംഗതി എന്താ? വെള്ളം പമ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ലിക്വിഡ്സ് ഒരു ഭാഗത്തു നിന്ന് വേറൊരു ഭാഗത്തേക്ക് പമ്പ് ചെയ്യാം അല്ലേ? അല്ലെങ്കിൽ എയർ പമ്പ് ചെയ്യുന്നത്, ഒരു ഭാഗത്തു നിന്നുള്ള എയർ വേറൊരു ഭാഗത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അതാണ് പമ്പ് എന്നുള്ള വാക്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന കാര്യം ഉണ്ടാവാം. അപ്പോൾ ഇതേപോലെ ഹീറ്റ് പമ്പ് എന്ന് പറയുന്ന സംഗതി ഉപയോഗിക്കുന്നത് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് ഹീറ്റിനെ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഹീറ്റ് പമ്പ് ഒരിക്കലും ഒരു ഹീറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഉപകരണമല്ല. ഹീറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഉപകരണമല്ല ഹീറ്റ് പമ്പ് എന്ന് പറയുന്നത്. ഹീറ്റ് പമ്പ് ഒരു ഭാഗത്തു നിന്ന് വേറൊരു ഭാഗത്തേക്ക് ഹീറ്റിനെ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു ഡൗട്ട് ഉണ്ടാവും, എന്താണ് അപ്പോൾ ഇതിനായിട്ട് ഈ റെഫ്രിജറേറ്റർ അല്ലെങ്കിൽ റെഫ്രിജറേഷനിൽ എന്താണിത് പഠിക്കേണ്ട ആവശ്യം എന്നുള്ളത് അല്ലേ? അപ്പോൾ ബേസിക്കലി ഈ റെഫ്രിജറേറ്റർ ചെയ്യുന്ന വർക്ക് എന്ന് പറയുന്നത് എന്താ? അത് ഒരു സ്ഥലത്ത് ഒരു കോൾഡ് അല്ലെങ്കിൽ ഒരു തണുത്ത ഒരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യാണ്. അങ്ങനെ തണുത്ത ഒരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, ഈ എയർ കണ്ടീഷണർ വയ്ക്കുമ്പോൾ, എയർ കണ്ടീഷണർ വെച്ചിരിക്കുന്ന സ്ഥലത്ത് നല്ല തണുപ്പ് തോന്നുവാണെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജാണെങ്കിൽ ഫ്രിഡ്ജിന് ഉള്ളിൽ നല്ല തണുപ്പ് തോന്നുവാണെങ്കിലും, ഇതിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രിഡ്ജിനാണെങ്കിൽ അതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു ഭാഗത്ത് നല്ല ചൂട് അനുഭവപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ടാവും അല്ലേ? ഇപ്പോൾ എ സി ആണെങ്കിൽ എ സിയുടെ പുറത്തുള്ള ഭാഗത്ത് അത്യാവശ്യം നല്ല ചൂടുള്ള കാറ്റ് പുറത്തേക്ക് വരുന്നതായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ റെഫ്രിജറേഷൻ എന്ന് പറയുന്ന സംഗതി ഒരു ഭാഗത്ത് കൂളിംഗ് എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ആ ഭാഗത്തുള്ള ഹീറ്റിനെ വേറൊരു ഭാഗത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടാണ്. അതല്ലെങ്കിൽ എ സി റൂമിനകത്തുള്ള ഹീറ്റിനെ എ സി റൂമിൻ്റെ പുറത്തേക്ക് അന്തരീക്ഷത്തിലേക്ക് എടുത്തു മാറ്റിക്കൊണ്ടാണ് അത് ഈ റൂമിനകത്ത് ഒരു തണുപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ റെഫ്രിജറേറ്റർ ആണെങ്കിൽ ഈ ഫ്രിഡ്ജിനകത്ത് തണുപ്പ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിനർത്ഥം അതിനകത്തുള്ള ഹീറ്റിനെ എടുത്ത് ഇത് പുറത്തെവിടെയോ കൊണ്ടുപോയി കളയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹീറ്റ് പമ്പുമായിട്ട് ഇതിൻ്റെ ഒരു ബന്ധം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഇതേ റെഫ്രിജറേറ്റർ അല്ലെങ്കിൽ ഇതേ എയർ കണ്ടീഷണർ തന്നെ വേണമെങ്കിൽ ഒരു ഹീറ്റ് പമ്പായിട്ട് ഉപയോഗിക്കാം. ഹീറ്റ് പമ്പായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഇതിൽ വരുന്ന വ്യത്യാസം എന്ന് പറയുന്നത് നമ്മളുടെ ഉപയോഗമാണ്. റെഫ്രിജറേറ്ററിൽ അല്ലെങ്കിൽ എ സിയിൽ എയർ കൂളറിൽ നമുക്ക് തണുപ്പാണ് ആവശ്യമെങ്കിൽ ഹീറ്റ് പമ്പിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഹീറ്റിംഗ് ആണ്, കൂളിംഗ് അല്ല. ഫ്രിഡ്ജ് നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ തണുപ്പിക്കാനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഹീറ്റ് പമ്പ് ഉപയോഗിക്കുന്നത് എന്തെങ്കിലും സാധനങ്ങൾ ചൂടാക്കാനായിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ റെഫ്രിജറേറ്റർ എന്ന് പറയുന്ന സാധനത്തിന് അല്ലെങ്കിൽ എയർ കണ്ടീഷണർ എന്ന് പറയുന്ന സാധനത്തിന് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ഹീറ്റ് പമ്പായിട്ട് കണക്കാക്കാം. അപ്പോൾ എന്താണ് അതിൻ്റെ വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മളുടെ ഉപയോഗം എന്തായിരിക്കണം? ഹീറ്റിംഗ് എന്നുള്ള പർപ്പസ് ആയിരിക്കണം. ഓക്കെ, ഇപ്പോൾ റെഫ്രിജറേറ്ററിൻ്റെ പുറത്ത് ചൂട് വരുന്ന ആ ഭാഗം ഉപയോഗിച്ച് നമ്മൾ വേറെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യുകയാണെങ്കിൽ അങ്ങനെ വരുന്നൊരു അവസരത്തിലാണ് നമ്മളതിനെ ഹീറ്റ് പമ്പ് എന്ന് പറയാം. ഹീറ്റ് പമ്പിൽ നമ്മൾ ഹീറ്റിംഗ് ആണ് ചെയ്യുന്നത്. ഓക്കെ, റെഫ്രിജറേറ്ററിൽ നമ്മൾ കൂളിംഗ് ചെയ്യുന്ന സമയത്ത് ഹീറ്റ് പമ്പിൽ നമ്മൾ ഹീറ്റിംഗ് ചെയ്യുന്നു. ഇതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെയും ബേസിക് മെക്കാനിസം സെയിം ആണെങ്കിലും ഇതിനകത്ത് ഇതിൻ്റെ പർപ്പസ് അല്ലെങ്കിൽ ഇതിൻ്റെ ഉദ്ദേശം വ്യത്യാസപ്പെടുന്നു. ഹീറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സമയത്ത് ഹീറ്റ് പമ്പ് എന്നുള്ള പേര് വരുന്നു. ഇനി ഈ ഹീറ്റ് പമ്പ് സാധാരണഗതിയിൽ നമ്മളുടെ നാട്ടിൽ, ഇപ്പോൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിലൊന്നും നമുക്ക് ഈ ഹീറ്റ് പമ്പിൻ്റെ ഉപയോഗം വലിയ തോതിലില്ലെങ്കിലും തണുപ്പ് ഉള്ള രാജ്യങ്ങളിൽ യൂറോപ്പ് അല്ലെങ്കിൽ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ വളരെ കുറച്ച് ശക്തിയായിട്ടുള്ള ശൈത്യം അനുഭവപ്പെടുന്ന സമയത്ത് അവരവരുടെ റൂം ഹീറ്റ് ചെയ്യാൻ നമുക്ക് ഈ പറയുന്ന മെത്തേഡ്സ് ഉപയോഗിക്കാറുണ്ട്. അതല്ലെങ്കിൽ വെള്ളം ഹീറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഈ തരത്തിലുള്ള ആപ്ലിക്കേഷനൊക്കെ ധാരാളമായിട്ട് പുറം രാജ്യങ്ങളിൽ ഇത് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഹീറ്റിംഗ് മെത്തേഡ് നമ്മൾ സാധാരണ ഉള്ള
ഒരു ഹീറ്റിംഗ് എലമെൻറ്റ് അല്ലെങ്കിൽ സാധാരണ ഒരു ഇലക്ട്രിക് ഹീറ്റർ ഒക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന മെത്തേഡിനേക്കാൾ എഫിഷ്യൻ്റായിട്ട് നമുക്ക് ഈ ഹീറ്റിംഗ് ഇവിടെ ചെയ്തെടുക്കാം എന്നുള്ളത് മാത്രമാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് വേറെ ഏത് മെത്തേഡ് ഉപയോഗിക്കുന്നതിനേക്കാൾ, അല്ലെങ്കിൽ സാധാരണ ഉപയോഗിക്കുന്ന ഫർണസ് ഉപയോഗിച്ച് നമുക്ക് വിറക് കത്തിക്കാം, അല്ലെങ്കിൽ ഗ്യാസ് ഉപയോഗിച്ച് ചെയ്യാം, അതല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് റെസിസ്റ്റർ വയർ വെച്ച് നമ്മൾ സാധാരണ ഉള്ള ഈ ഹീറ്ററുകളിലൊക്കെ ചെയ്യുന്ന പോലെ അങ്ങനെ ചെയ്യാം. പക്ഷേ അതിനേക്കാളൊക്കെ എഫിഷ്യൻ്റായിട്ടുള്ളൊരു മാർഗ്ഗമാണ് ഈ ഹീറ്റ് പമ്പ് എന്ന് പറയുന്ന ഒരു മെത്തേഡ്. ഹീറ്റ് പമ്പ് ചെയ്യുന്നത് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ഇലക്ട്രിസിറ്റി വെച്ചിട്ടുള്ള റെസിസ്റ്റർ വയർ വെച്ചിട്ടുള്ള സംഗതിയാണെങ്കിൽ അതിൽ കോയിൽ വെച്ചിട്ടാണെങ്കിൽ അതോടെ ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഗ്യാസ് ഉപയോഗിച്ച് ഗ്യാസ് കത്തിക്കുക അല്ലെങ്കിൽ വിറക് കത്തിക്കുകയാണെങ്കിൽ അതൊരു ഹീറ്റ് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. റൂമിനകത്തോ അല്ലെങ്കിൽ വെള്ളത്തിനകത്തോ അത് ചെയ്യുന്നത് ഹീറ്റ് ക്രിയേറ്റ് ചെയ്യണം. ഈ ഹീറ്റ് പമ്പ് ചെയ്യുന്നത് വേറൊരു ഭാഗത്തു നിന്നുള്ള ഹീറ്റിനെ ഈ എവിടെയാണോ നമുക്ക് ചൂടാക്കേണ്ട ആ ഭാഗത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് നമുക്കൊരു ചൂട് കൂടിയൊരു അന്തരീക്ഷം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ വെള്ളം ചൂടാക്കാനാണെങ്കിൽ ഹീറ്റിനെ വേറൊരു ഭാഗത്തുനിന്ന് ട്രാൻസ്ഫർ ചെയ്ത് ഈ വെള്ളത്തിലേക്ക് എത്തിച്ച് വെള്ളം ചൂടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ബാക്കിയുള്ള മെത്തേഡ്സിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിന് കുറച്ചുകൂടി എഫിഷ്യൻസി കൂടുതലായിട്ട് ലഭിക്കും. അതാണ് ഹീറ്റ് പമ്പിൻ്റെ പ്രത്യേകത. ഇനി നമ്മൾ ഈ മൊഡ്യൂളിൽ തുടർന്ന് പഠിക്കാൻ പോകുന്നത് എന്താണ് ഹീറ്റ് പമ്പ്, എന്താണ് റെഫ്രിജറേറ്റർ, അല്ലെങ്കിൽ എന്താണ് ഹീറ്റ് എഞ്ചിൻ എന്ന് നിങ്ങളിപ്പോൾ പഠിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് നമ്മുടെ സിലബസിൽ പറഞ്ഞു. ഇതിനെ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ എഫിഷ്യൻസി, ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ കമ്പയർ ചെയ്യുക എന്നുള്ള ഒരു സംഗതിയാണ് ഇനി നമ്മൾ അടുത്തതായിട്ട് നോക്കാനായിട്ട് പോകുന്നത്.